കൃഷിചേതൻ കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പി എം കിസാൻ ഉപഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. 16-ാം ഗഡു ഫെബ്രുവരി 28-ന് കർഷകരിലേക്ക്. ആലത്തൂരിൽ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കുംഭവിത്ത് മേള ആരംഭിച്ചു. പരമ്പരാഗത കിഴങ്ങ് വിളകൾ സംരക്ഷിക്കുക ലക്ഷ്യം. കാർഷിക കർമ്മസേനയിലേക്ക് ടെക്നീഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നു, ഉടൻ ചേരാം. തരിശു നിരത്ത് നിന്ന് 100 മേനി കൊയ്ത്, കാസർഗോഡ് ജില്ലയിലെ ഒരുമ കൃഷിക്കൂട്ടം. പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. 16-ാം ഗഡു ഫെബ്രുവരി 28-ന് കർഷകരുടെ അക്കൗണ്ടിലെത്തും. മഹാരാഷ്ട്രയിലെ യവത്മാൽ ജില്ലയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുക കൈമാറും. പി എം കിസാൻ .gov.in വെബ്സൈറ്റിലൂടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് കർഷകർക്ക് പരിശോധിക്കാം. ഫാമേഴ്സ് കോർണറിന് താഴെ ഗുണഭോക്താവിന്റെ സ്റ്റേറ്റസ്, ഗുണഭോക്തൃ പട്ടിക എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം മൊബൈൽ നമ്പർ, വില്ലേജ്, സംസ്ഥാനം, ജില്ല തുടങ്ങിയ വിവരങ്ങൾ നൽകണം. ക്യാപ്ചർ കോഡ് കൃത്യമായി നൽകുക. അവസാനം ഡാറ്റ നേടുക എന്നതിൽ ക്ലിക്ക് ചെയ്യാം. രാജ്യത്തെ കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടെ 2018 ഡിസംബറിലാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന ആരംഭിച്ചത്. പ്രതിവർഷം 3 ഗഡുക്കളായി 6,000 രൂപയാണ് പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. ആലത്തൂരിൽ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കുംഭവിത്ത് മേള ആരംഭിച്ചു. ആലത്തൂർ കൃഷിഭവന് കീഴിലുള്ള നിറ ഇക്കോഷോപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിച്ചത്. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി മേള ഉദ്ഘാടനം ചെയ്തു. കിഴങ്ങ് വിളകളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും പരമ്പരാഗത കിഴങ്ങ് വിളകൾ സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കുംഭവിത്ത് മേള നടക്കുന്നത്. നാടൻ ചേന, കാച്ചിൽ, കൂവ, നേന്ത്രൻകന്ന്, ഇഞ്ചി തുടങ്ങിയവയുടെ വിത്തുകളാണ് മേളയിലൂടെ മിതമായ നിരക്കിൽ കർഷകർക്ക് ലഭ്യമാക്കുന്നത്. മേള 24 വരെ തുടരും. കാർഷിക കർമ്മസേനയിലേക്ക് ടെക്നീഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നു. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് കൃഷിഭവൻ പരിധിയിലെ കാർഷിക കർമ്മസേനയിലേക്ക് തെങ്ങുകയറ്റം ഉൾപ്പെടെയുള്ള കാർഷിക പ്രവർത്തനങ്ങൾക്കാണ് ആളെ വേണ്ടത്. 18-നും 40-നും മധ്യേ പ്രായമുള്ളവർക്ക് നിശ്ചിത വേതനം നൽകും. താല്പര്യമുള്ളവർക്ക് ഈ മാസം 27-ന് രാവിലെ 11 മണിക്ക് കുടപ്പനക്കുന്ന് കാർഷിക കർമ്മസേന ഓഫീസിൽ എത്തിച്ചേരാം. കൂടുതൽ വിവരങ്ങൾക്ക് 9495825889 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. തരിശു നിലത്ത് നിന്ന് 100 മീനി കൊയ്ത്, കാസർഗോഡ് ജില്ലയിലെ ഒരുമ കൃഷിക്കൂട്ടം. കോടോംബെള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ പനങ്ങാട് പാടശേഖരത്തിൽ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 15 വർഷമായി തരിശായി കിടന്ന വയലാണ് കർഷകരുടെ കഠിനാധ്വാനത്തിന്റെയും ജില്ലാ ഭരണ സംവിധാനത്തിന്റെ പിന്തുണയുടെയും ഫലമായി കൃഷിക്ക് അനുയോജ്യമാക്കിയത്. മട്ട ത്രിവേണി നെൽവിത്താണ് ഇവിടെ കൃഷിക്കായി ഉപയോഗിച്ചത്. ഒരുമ കർഷക കൂട്ടായ്മയിൽ 14 അംഗങ്ങളുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.